Dear students, in this class, we will learn about half wave dipole antenna. Half wave dipole antenna is a dipole antenna classification. What is a dipole antenna? It is considered to be as the simplest practical antenna. So, practically, we will use the simplest type of antenna, dipole antenna. Now, we have a dipole. What is a dipole? Polarity. That is a dipole. That is an electric dipole. There are different charges in separation. That is what we call electric dipole. What is an electric dipole? That is a dipole antenna. A dipole as an antenna is a horizontal metallic rod which is excited externally. What dipole antenna is that? Horizontal metallic rod externally supply signal namala externally kodukkuna oru horizontal metallic rod aanu dipole antenna nu parayunnathu. Dipole antenna ile nammle feed cheyina signal feed cheynathu center il koodiyana center feed ennaanu ini parayunnathu. Dipole antenna main aayittu naalu type aanulladhu: half wave dipole antenna, quarter wave dipole antenna, folded dipole antenna and dual dipole antenna. Antenna de length vechittaanu ee antenna de classification varunathu. Half wave dipole antenna ennu parayunnathu antenna de total length ennu parayunnathu operating frequency is half wavelength. That is, operating frequency is half wavelength. That is, antenna length is half wave dipole antenna. Quarter wave dipole antenna is operating frequency is wavelength. In the 4 length matrame antenna kollengil adine quarter wave dipole antenna ennu parayum. Ini folded dipole antenna ennu parayunnathu rendu half wave dipole antenna ide parallel orientation aanu. Then dual dipole antenna ennu parayunnathu rendu dipole antenna cherthu connect cheyyunnathaanu dual dipole antenna. Adondu enne idu korchu space adhigam edukkum. Ini namukku padikkanullathu half wave dipole antenna aanu. Idu oru half wave dipole antenna ide diagram aanu. ഇതിന്റെ സെന്ററിൽ കൂടിയാണ് ഫീഡ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇതാണ് ഇതിന്റെ ഫീഡർ. അപ്പൊ ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പറേറ്റിംഗ് ഫ്രീക്വൻസിയുടെ ഹാഫ് വേവ് ലെങ്ത് ആണ്. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറയുന്നത് 3 kHz to 300 GHz ആണ്. അപ്പൊ ഇത് ഇതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീഡർ ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് കണ്ടക്ടിങ് മെറ്റൽ റോഡ്സ് ആണ്. ഒരുപോലെയുള്ള രണ്ട് കണ്ടക്ടിങ് മെറ്റൽ റോഡ്സ് ആണ് അതിന്റെ സെന്ററിൽ കൂടിയാണ് ഫീഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിന്റെ വർക്കിംഗ് നോക്കാം. Now, half wave dipole is a metallic rod or thin wire having a physical length of half wavelength in free space. We said that the total length of wavelength is half, that is lambda by 2. Excitation to this antenna is provided at the center where the voltage is minimum while the current is maximum. If you have excitation provided, that is voltage we apply signal apply in the central. This center is the first voltage minimum aanu appo current endayirikkum maximum aayirikkum ini adhole enna inde end ilekku pogum thorum end ile voltage maximum aayirikkum that is current minimum aayirikkum sinusoidal signal aanalo apply cheyyunnathu that is time in anusarichu vary cheyyunna signal aanu appo ivide oru voltage apply cheyyumbol ivide endha sambhavikkunnu anchal inde end ile njan parannille maximum aayirikkum voltage enna center ilana minimum appo ivide end ile maximum voltage varan ennu parayumbol endana sinusoidal signal aayidukondu oru positive half ivide varaanundengile ivide aayirikkum ayine negative half varu appo ivide positive aanundengile ivide negative half varu appo idu oru conducting metallic rod alle appo inagathu endundu free electrons undu alle. അപ്പോൾ പോസിറ്റീവ് വോൾട്ടേജ് എവിടെയാണോ വരുന്നത് അവിടേക്ക് ഈ ഫ്രീ ഇലക്ട്രോൺസ് മൂവ് ചെയ്യും. കാരണം എന്താണ്, ഇലക്ട്രോൺസിൻ്റെ ചാർജ് നെഗറ്റീവ് ആണ്, ഇവിടെ അപ്ലൈ ഇവിടെയുള്ള വോൾട്ടേജ് എന്താണ് പോസിറ്റീവ് ആണ് അല്ലേ. അപ്പോൾ അവിടെ ഒരു അട്രാക്ഷൻ നടക്കും, അപ്പോൾ ഈ ഇലക്ട്രോൺസ് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. ഇനി നെക്സ്റ്റ് മൊമെന്റിൽ എന്താ സംഭവിക്കുക, ഇവിടെ ആയിരിക്കും പോസിറ്റീവ് വരിക, ഇവിടെ നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ എന്താ പറ്റുക, അപ്പോൾ ഇവിടെയാണ് പോസിറ്റീവ് വരുന്നത് അല്ലേ. അപ്പോൾ ഈ ഇലക്ട്രോൺസ് എല്ലാം എന്ത് ചെയ്യും, ഈ പോസിറ്റീവ് ചാർജുള്ളിടത്തേക്ക് മൂവ് ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ അപ്ലൈ ചെയ്യുന്ന ഒരു സിനുസോയിഡൽ വോൾട്ടേജ് ആണ്. അപ്പോൾ അതെന്താണ്, ഓൾട്ടർനേറ്റ്ലി പോസിറ്റീവും നെഗറ്റീവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് വരുന്ന അനുസരിച്ചിട്ട് ഈ എൻസിലേക്ക് ഇതിനകത്തുള്ള ഇലക്ട്രോൺസ് എന്താണ് മൂവ് ചെയ്യും, പോസിറ്റീവ് വരുന്നിടത്തേക്ക് മൂവ് ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ് ഇവിടെ ഇലക്ട്രോൺസിൻ്റെ ഉണ്ടാവും. ആ ഒരു മൂവ്മെൻറ്റ് കൊണ്ട് ഇവിടെ ഒരു കറണ്ട് ജനറേറ്റ് ചെയ്യും. ഈ ഇലക്ട്രോൺസിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു ക്യുമുലേറ്റീവ് ആക്ഷൻ ആണ്. അപ്പോൾ ആ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ് കൊണ്ട് ഒരു കറണ്ട് ജനറേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഇവിടെ ഫീൽഡ് റേഡിയേറ്റ് ചെയ്യുന്നത്.
half wave dipole antenna radiate half wave dipole antenna radiate the central signal feed cheyyunnathu signal sinusoidal voltage that is positive negative maari maari varuna anusarichittu road electrons back and forth move cumulative action avade field generate half wave dipole antenna advantages endekiyanokka not bulkier cost effective matches well with the transmission line impedance then has reasonable length the length of the antenna matches with size and directivity ഇതൊക്കെയാണ് ഇതിന്റെ അഡ്വാൻറ്റേജസ് ദാറ്റ് ഈസ് ഈ ആന്റിനയുടെ സൈസ് ഒരുപാട് വലുതൊന്നും അല്ല അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് റീസണബിൾ പ്രൈസേ ആവത്തുള്ളൂ ഇത് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കാരണം നമുക്കറിയാം ഒരു സിംഗിൾ വയർ ആന്റിന എന്നൊക്കെ നമ്മൾ പറഞ്ഞാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ ഒക്കെ പഠിച്ചതാണ് പിന്നെ ഇതുപോലെ തന്നെ ഇംപിഡൻസ് മാച്ചിങ് ഉണ്ട് ഇംപിഡൻസ് മാച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സർക്യൂട്ടിൽ പഠിക്കും ഡിവൈസ് ആൻഡ് സർക്യൂട്ട്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും എന്താണ് ഇംപിഡൻസ് മാച്ചിങ് എന്ന് ഇംപിഡൻസ് മാച്ചിങ്ങിൻ്റെ ഒരു മെറിറ്റ് എന്താണെന്ന് ഞാൻ പറയാം കാര്യം നമ്മൾ കൊടുക്കുന്ന സിഗ്നലിനെ എഫിഷ്യൻ്റ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റും ഇംപിഡൻസ് മാച്ചിങ് ഉണ്ടെങ്കിൽ ചില കംപ്ലീറ്റ് സിഗ്നൽസിനെയും ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ റിസീവ് ചെയ്യുന്ന ആന്റിന റിസീവ് ചെയ്യുന്ന കംപ്ലീറ്റ് സിഗ്നൽസിനെയും റിസീവറിനകത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റും അപ്പോൾ അത് ഇംപിഡൻസ് മാച്ചിങ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നടക്കുള്ളൂ ഇവിടെ ഇംപിഡൻസ് മാച്ചിങ് ഉണ്ട് ദെൻ എന്താണ് ഇവിടെ ആന്റിനയുടെ ലെങ്ത് എന്ന് പറയുന്നത് റീസണബിൾ ലെങ്ത് ആണ് അതുപോലെ തന്നെ സൈസ് ഡയറക്ടിവിറ്റി ഒക്കെ ആയിട്ട് ഈ ലെങ്ത് മാച്ച്ഡ് ആണ് അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഒറ്റ സിംഗിൾ എലമെൻറ്റിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞാണ് സിംഗിൾ വയർ എന്ന് നമ്മൾ പറഞ്ഞു അതുകൊണ്ട് തന്നെ ഇത് അത്ര എഫക്റ്റീവ് അല്ല ഇത് എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു കോമ്പിനേഷൻ്റെ കൂടെ ചേർത്ത് യൂസ് ചെയ്യണം ഇത് പണ്ട് നമ്മളുടെയൊക്കെ വീടുകളിൽ ടി വിയുടെ ഒക്കെ യൂസ് ചെയ്യുന്ന ആൻറ്റിന ആയിരുന്നു യാഗിയൂത ആൻറ്റിന എന്ന് പറയും ഇതിനെ അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പിനേഷനായിട്ട് ഇതിനെ ഉപയോഗിക്കാമെങ്കിൽ മാത്രമേ ഇത് അത്ര എഫക്റ്റീവ് ആവുള്ളൂ അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് നോക്കാം റേഡിയോ റിസീവറിൽ യൂസ് ചെയ്യുന്നുണ്ട് ടെലിവിഷൻ റിസീവറിൽ യൂസ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ വെൻ എംപ്ലോയിഡ് വിത്ത് അതേഴ്സ് യൂസ്ഡ് ഫോർ വൈഡ് വെറൈറ്റി ഓഫ് ആപ്ലിക്കേഷൻസ് അപ്പോൾ ഇതൊരു സിംഗിൾ എലമെൻ്റ് ആയിട്ടല്ല അല്ലാതെ വേറെ കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻസിന് ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഹാഫ് വേവ് ഡൈപോൾ ആൻറ്റിനയാണ് അതിൻ്റെ കൺസ്ട്രക്ഷനും വർക്കിങ്ങും നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് നെക്സ്റ്റ് ടൈപ്പ് ആൻറ്റിന ദാറ്റ് ഈസ് ഫോൾഡഡ് ഡൈപോൾ ആൻറ്റിന പഠിക്കാം താങ്ക് യു